ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്ന് കൊച്ചിയിലുള്ള എക്സോട്ടിക് ബേർഡ് പാർക്ക് ഒന്ന് കണ്ടു നോക്കിയാലോ. ഇതുള്ളത് ബ്ലൂ ബസാർ ഷോപ്പിംഗ് വില്ലേജിനുള്ളിലാണ്. അപ്പോൾ നമുക്ക് പോയി നോക്കാം. കിടക്കുന്നതിന് മുമ്പ് നമ്മൾ 150 റുപ്പീസ് ഒരാൾക്ക് വരുന്നുണ്ട്, ടിക്കറ്റ് എടുക്കണം. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് പോകുമ്പോൾ അതിന് നമുക്ക് ബേർഡ്സിന് ഫീഡ് ചെയ്യാനുള്ള ഫുഡ് നമുക്ക് അവിടെ നിന്ന് തരുന്നുണ്ട്. ഇത് നമുക്ക് കിട്ടിയത് കുറച്ച് തണ്ണിമത്തനായിരുന്നു കേട്ടോ. അത് നമ്മൾ ഉള്ളിൽ കൊണ്ടുപോയിട്ട് ഇങ്ങനെ പ്ലേറ്റ് കാണിക്കുമ്പോൾ തന്നെ പക്ഷികൾ പറന്ന് വന്ന് അതിലിരുന്നിട്ട് കഴിക്കുന്നുണ്ട്. അത് പേടിയൊന്നുമില്ല അവർക്ക്, കാരണം ഒരു ഡെയിലി ഇങ്ങനെ ആൾക്കാർ വരുന്നത് ഫീഡ് ചെയ്യുന്നതുകൊണ്ട് അവർ കൂളായിട്ട് വരുന്നുണ്ട്, കഴിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നത് പക്ഷികൾക്ക് ഫീഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അത് കുട്ടികൾക്കും വലിയ ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ കുറച്ച് സമയമാണെങ്കിലും ഭയങ്കര ഒരു എൻ്റർടൈൻമെൻ്റ് ആയിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഉള്ളിലേക്ക് അവർ ഓരോ സെക്ഷനായിട്ടാണ് കടത്തി വിടുന്നത്. ആദ്യത്തെ സെക്ഷനിൽ നമുക്ക് തണ്ണിമത്തം തന്നു, അത് നമുക്ക് മുഴുവനായിട്ട് അവിടെ നിന്ന് ഫീഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അടുത്ത സെക്ഷനിൽ അവർ നമുക്ക് തിനയാണ് തന്നത്, അപ്പോൾ അത് നമുക്ക് ബേർഡ്സിന് ഫീഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്. പിന്നെ ഇതുപോലത്തെ പഞ്ചവർണ്ണ തത്ത നമുക്ക് കയ്യിലും അവിടെയൊക്കെ വെച്ചിട്ട് നമുക്ക് എക്സ്പീരിയൻസ് ഉണ്ട്. കുറച്ച് 2-3 സ്നേക്സ് ഉണ്ടായിരുന്നു കേട്ടോ. അതും പേടിയില്ലാത്തവർക്ക് വേണമെങ്കിൽ അത് പിടിച്ച് നോക്കാൻ പറ്റും. കടിക്കണമൊന്നും ഇല്ല എന്നാണ് കേട്ടത്, കടിക്കില്ല എന്ന്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ സംഭവം. വലുതൊന്നുമല്ല, പക്ഷേ പോണവർക്ക് കുറച്ച് സമയമാണെങ്കിലും ഒരു എൻ്റർടൈൻമെൻ്റ് ആയിട്ട് എനിക്ക് തോന്നി. പോകാൻ താല്പര്യമുള്ളവരൊക്കെ പോയി നോക്കുക കേട്ടോ. അത് കുഴപ്പമൊന്നുമില്ല, നല്ല പ്ലേസ് തന്നെയാണ്.